Mom teacher told to Lal sir to be careful, like you know when you're doing a rope shots and all the things, so best be careful. Yaar advice edhu senjalum seri, whoever advice it is, Lal sir is a very legendary person, which is eyewitness. Naa vandhu paathirukken aa sir kattu കാണുമ്പോ കയ്യടി മാറും. ഞങ്ങള് ഒരുപാട് നാളെ മുൻപ് ചെറിയൊരു ആശയത്തിൽ നിന്ന് തുടങ്ങിയ ഒരു തോട്ടായിരുന്നു അത്. പിന്നെ കുറെ പ്രതിസന്ധികളൊക്കെ കടന്ന് ലാസ്റ്റ് അതിന്റെ എൻഡ് റിസൾട്ട് ഹാപ്പി ആകുമ്പോഴാണല്ലോ എപ്പോഴും നമുക്കൊരു എന്താ പറയാ സംതൃപ്തി ആവുക. ഞങ്ങളിപ്പോ തിയേറ്ററിൽ വന്നതോടുകൂടി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഇന്നലെ തുടങ്ങി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലായിരുന്നു. പിന്നെയുള്ള ആ ടെൻഷൻ ഇപ്പോഴാണൊന്ന് റിലീസായത്. പടം റിലീസായതോടുകൂടി ഞങ്ങളും ഞങ്ങളുടെ ടെൻഷനും റിലീസായ പോലെയാണ്. നിങ്ങളെല്ലാവരും കുറേ പേര് പടം കാണാനുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അവിടുന്ന് നമ്മുടെ പടത്തിൽ വർക്ക് ചെയ്തവരും പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെയാണ് ആദ്യത്തെ ഷോയ്ക്ക് കൂടുതലും ഉണ്ടായതെങ്കിലും പടത്തിന് ഒരു ഷോട്ട് പോലും കാണാത്ത ആൾക്കാർ കുറേ പേരുണ്ടായിരുന്നു. അവരൊക്കെ വളരെ നല്ല പോസിറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഇനി എന്താ നിങ്ങൾ ഈ കണ്ട നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ഞാൻ മറുപടി പറയാം. ആക്ഷനിലേക്ക് വന്നപ്പോൾ ഭയങ്കര എളുപ്പമായിരുന്നു. പീറ്റർ സാർ ഉണ്ടായിരുന്നല്ലോ ആ ഏരിയ സാറിന് ആണ് ഹാൻഡിൽ ചെയ്ത്. ഇതിനു മുമ്പ് കൊടുത്ത ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് സാർ ഈ സിനിമയിലേക്ക് വന്നതും. ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത് സാറ് ഇപ്പോൾ ഇത് സ്ക്രീൻ കണ്ടിട്ട് സാറിന് ഒരു ഇമോഷൻ, കാരണം സാർ ഈ റീസെൻ്റ് ചെയ്ത പടങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിൽ നിന്നും മാറി വ്യത്യസ്തമായിട്ട് ഇത്രയും സ്റ്റുഡൻസിന് വെച്ചിട്ട് സാർ ചെയ്ത സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് തുടങ്ങാം. സാറോ First of all, hello all, and I just came to watch the film today from Chennai, and I was very happy because romba naal edhirpaathana indha padam eppadi varum, because action part is not the main point actually. Na indha padathula vandu director kuda vandu na oru அசிஸ்டன்ட் டைரக்டர் மாதிரி வேலை செஞ்சுருக்கேன் இந்த படத்தில். பிகாஸ் ஐ லவ் த ஸ்கிரிப்ட் அண்ட் ஐ வாஸ் வெரி ஹாப்பி வென் ஐ வாட்ச் த ஃபிலிம். ஃபர்ஸ்ட் ஹாஃப் வந்து த ஸ்டோரிஸ் கோயிங் ஆன் அண்ட் ஆன் அண்ட் ஆன், ஸோ த இன்ட்ரெஸ்டிங் எலிமெண்ட்ஸ்லாம் கொஞ்சம் இருந்தேன். பட் வென் ஐ சா த கம்ப்ளீட் ஃபிலிம்ஸ் ஐ வாஸ் வெரி ஹாப்பி, பிகாஸ் என் மனசுக்குள்ளே நான் எவ்வளோ ஃபீலிங் இருந்ததோ ஹவு மச் ஐ ஃபெல்ட் ஃபார் த ஃபிலிம் ஐ வாஸ் very proud of director, and I was very proud of Vishnu because he's just like a school boy. Vishnu avelli sollama I saw the first half, I had very high respect on because personal pesrudhu vera, but I saw he's just like a school student. He did it very decent job. ஒரு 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 ஸ்கூல் ஸ்டூடெண்ட் வந்து எப்படி இருக்காங்க, அதுக்கப்புறம் அந்த இன்டர்வல் முடிஞ்ச உடனே அவர் இன்னும் ஏ வா பண்ணார் மாஸ்டர், இது என் பையன் மாஸ்டர் தான். நல்லா எப்பா எப்போ தான் நான் ஸ்கூல் ஸ்டூடெண்ட் பார்த்தா இப்போ உன் பையன் இன்ட்ரடியூஸ் பண்ணார். ஸோ வை ஆம் சேயிங் திஸ் இஸ் ஹீ கேரிட் அவே வித் த ஸ்டூடெண்ட்ஸ் திங் அண்ட் த டைரக்டர். ஐம் வெரி ஹாப்பி பிகாஸ் ஐ விஷ் ஐ குட் சீன்ஸ் கூட வேலை செய்யணும்னு ஆசைப்படுறேன், பிகாஸ் த ஃபிலிம் தட் இட்ஸ் இட் கேம் லைக் Kalki, in this month my movie release Kalki, which I worked as an action director, adukapra Indian 2 adukapra idu adukapra onnu konja naal vandu Ryan, but what I felt truthful inge Kerala rin. Kalki and Indian, no, it is a massive sound effects adukapra the visual effects adukapra artist star ella. திடீர்னு இந்த படம் பார்க்கும்போது என்னது எல்லாமே செட்டில்டாக இருக்கு, எவ்ரிதிங் இஸ் வெரி செட்டில் வெரி நீட். த ரீசன்ஸ் ஐ ரியலைஸ் வைல் ஐம் வாட்சிங் த ஃபிலிம் இஸ் திஸ் இஸ் ஹவு கேரளா ஆடியன்ஸ் ஃபீல், தே லைக் தட் ரியலிஸ்டிக்
மியூசிக் கூட ஓரளவுக்கு ரொம்ப நல்லா வந்திருக்கு. ஈவன் எஃபெக்ட் கூட சவுண்ட் எஃபெக்ட்ஸ்ல நம்ம வந்து கொஞ்சம் டைரக்டர் அண்ட் யூனோ தி எஃபெக்ட்ஸ் டீம் ஐ டோன்ட் நோ வெதர் ஹியர் ஐ அப்ரிஷியேட் தட் பிகாஸ் நம்ம வந்து ரொம்ப ஓவர் சவுண்ட் பண்றது கம்மி. சம் சர்டன் ஆக்ஷன்ஸ்ல தே டு எ லிட்டில் ஆக்ஷன் பட் தி வே பில்ட் அப் அண்ட் சோ மச் ஆஃப் எஃபெக்ட் எல்லாம் போறதுக்குள்ள சோ ஐ ரியலைஸ் திஸ் இஸ் ஹவ் கேர்லெஸ் ஆடியன்ஸ் ஃபீல் and it is a very decent film and I really loved it. I don't expect like Kalki or Indian or any further term, but I had a very much experience now inge Kerala vandu puli murugan ku vanda adukapra indha padathukku da vandu paathirken nane after long time and I'm very happy with the directors and the heroes and you know sir Vijayan sir every artist neenga paathirpinga padathula I think so you witness அவங்களாம் எப்படி ஒரிஜினலாக அடி வாங்கியிருக்காங்க. நானே ஐம் ஆல்ரெடி ஐ ப்ரொஃபஷனல் இன் மார்ஷியல் ஆர்ட்ஸ் பிளஸ் ஒரிஜினல் பட் இன் திஸ் ஃபிலிம் ஆல் தி ஆர்டிஸ்ட் அண்ட் ஆல் தி கோ ஆர்டிஸ்ட் தே டிட் அ வண்டர்ஃபுல் ஜாப் அண்ட் ஐம் வெரி ஹாப்பி ஃபார் தட் அண்ட் ஃபர்ஸ்ட் ஆஃப் ஆல் ஐம் வெரி ஹாப்பி டு பி த பார்ட் ஆஃப் திஸ் ஃபிலிம் அண்ட் இட்ஸ் அ கிரேட் ஆனர் ஃபார் மீ அண்ட் ஐ வாண்ட் டு பி வித் திஸ் டேரக்டர் வேர் எவர் ஹி கோஸ் ஃபார் திஸ் ஃபிலிம் பிகாஸ் உண்மையிலே ரொம்ப நல்லா பண்ணியிருக்கேன். ஸோ ஹி டிட் இட் அ வெரி வெல் like you know wonderful job for this film. പിന്നെ ഞാനേ ആദ്യമായിട്ടാണ് ഒരു ഫിലിമിനെ ഇത്രയധികം മീഡിയയിലാണ് ഫുട്ബോളിൻ്റെ സമയത്ത് ഞാൻ ഇഷ്ടംമാരെയും മീഡിയൻ്റെ ഫ്രണ്ട് ഇരുന്നുണ്ട്. അത് ഫസ്റ്റ് ഡയറക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പി ടി മാസ്റ്റർ റോളുണ്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. ഒരു പോലീസ് ലെവലിനായിട്ട് അഭിനയിക്കുന്നത് അല്ലെങ്കിൽ ഈ മൗണ്ട് കൊണ്ട് വേറെ എന്ത് ചെയ്യണേ. അപ്പോൾ വിഷ്ണു വിളിച്ചു, വിഷ്ണു വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടാ എൻ്റെ പടത്തിലാണ്. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാം. അപ്പം മണിഭായി പറയാറുണ്ട്, മണിഭായി പറയും എടാ ഞാൻ 10ാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ, ഞാൻ ഡോക്ടറേറ്റൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ 5 കൊല്ലം തൊട്ട് ഒരു പി ടി മാഷ പറഞ്ഞു. ഞാൻ ഗ്രേറ്റ് എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഒരു പി ടി മാഷായിട്ട് ഈ പടത്തിൽ അഭിനയിക്കാൻ പറ്റിയല്ലോ. ഞാൻ മറ്റുള്ള റോളൊക്കെ ചെയ്യുന്നത് പടത്തിൽ വില്ലനായിട്ടും ഒക്കെ ചെയ്യുന്നത്, പക്ഷേ അത് വിഷ്ണുവിനോടും എൻ്റെ ഡയറക്ടറോടും നന്ദി പറയാം. പ്രത്യേകിച്ച് മാസ്റ്റർ ഇരിക്കുന്നു, ഒരു ഫൈറ്റ് സീൻ. അപ്പം എന്നോട് ചോദിച്ചു എന്താണ് ഫേവറേറ്റ് എന്ന് ചോദിച്ചു. ഫുട്ബോളിൻ്റെ എന്തെങ്കിലും സ്കില്ലിടാൻ പറ്റും എന്തുള്ളത്, അപ്പം പറയുന്ന സാധനം അതുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു സാറെ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അത് എന്താ മാതിരി പോടാൻ പറ്റുന്നു ചോദിച്ചു. സാർ ട്രൈ ചെയ്യാം സാർ എന്ന് പറഞ്ഞു. അതാണ് കിട്ടിയത്. അത് സാറ് സൂപ്പറായിട്ട് കൊടുത്തു, വളരെ സന്തോഷം. ഇങ്ങനൊരു ഫിലിമിൽ എന്നെ വിളിച്ചു. ഇനി ഡയറക്ടറോടും അല്ല പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലേ അതോ അവരോടും നന്ദി പറയുന്നു. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. അല്ല ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഞങ്ങൾ കട്ടപ്പന ചെയ്യുമ്പോൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതുന്ന ശേഷം അഭിനയിച്ചിട്ട് ഞാനും ധർമ്മേട്ടനും കൂടി. അന്ന് ധർമ്മേട്ടന് 41 വയസ്സിട്ട്, അതാണ് എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്ന മോട്ടിവേഷൻ. പിന്നെ ഇതിൽ നമ്മൾ ക്യാരക്ടറിന് ഒരു വേറെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നമ്മൾ ഓഡിയൻസ് പറയുമ്പോൾ നമ്മളെ സലീമേട്ടൻ പറയണ്ടല്ലോ, ഈ മുടുക്കൻ പ്ലസ് ടു പാസ്സാവാത്ത ഒരു കരക്കാരുള്ളൊരു ചോദിക്കുന്നുണ്ട്. അപ്പം അത് പാസ്സായി പോകാനായിട്ടാണ്. പ്ലസ് ടുകാരൻ്റെ പ്രായമല്ല ചന്ദൂരി, വേറെ ചില ഇഷ്യൂസ് കൊണ്ട് പാസ്സാവാണ്ട് അങ്ങനെ പ്ലസ് ടു കണ്ടിന്യൂ ചെയ്യണമല്ലോ. അതിപ്പോൾ എനിക്ക് എല്ലാവർക്കും ചോദിച്ചാൽ ആക്ഷൻ ഫുൾ ആക്ഷൻ പടം എന്ന് പറയുമ്പോൾ അതൊരു വെല്ലുവിളിയാണോ? പക്ഷേ എനിക്ക് അതിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ക്യാരക്ടറിൻ്റെ ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ട്. ചന്തു എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു അച്ഛൻ്റെ മകനാണ്, പോലീസുകാരൻ്റെ മകനാണ്. അപ്പോൾ ചെറുപ്പത്തിലെ ആ ചന്തുവിനുണ്ടായ ട്രോമ ക്യാരി ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ത്രൂ ഔട്ട്. അതാണ് ഇയാളുടെ ഒരു ഇമോഷൻ. അങ്ങനെയാണ് ശ്രീതേട്ടൻ എൻ്റെ അടുത്ത് ഞങ്ങൾ ഈ കഥ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയൊരു എന്താ പറയുക ഷെയ്ഡ് ക്യാരക്ടർ. അത് വിളിക്കുക എന്നുള്ളതായിരുന്നു എനിക്ക്. അതെ അതെ തീർച്ചയായിട്ടും. നമുക്ക് സന്തോഷമുള്ളൂ,
പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പം വന്നുള്ളതായിരുന്നു നമ്മുടെ ടെൻഷൻ. പക്ഷെ പുള്ളി സന്തോഷത്തോടുകൂടി വന്ന് ചെയ്ത് പുള്ളിക്ക് അതൊരു വെല്ലുവിളിയായിരുന്നു. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ ആക്ഷൻ എന്തായാലും ആക്ഷൻ സീക്വൻസുകൾ പടത്തിലുണ്ട്. അപ്പം അതിനുവേണ്ടി ഒന്ന് കുറച്ച് എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യണം, ഒന്ന് ഫ്ലെക്സിബിൾ ആവണം, കരാട്ടയ്ക്ക് പോയാലോ എന്നൊക്കെ ഉണ്ടായി. കരാട്ടക്കാരിയുടെ വേഷത്തിന് ജയശ്രീ കോച്ചിങ്ങിന് പോയപ്പോൾ ഞാനും കൂടെ പോവുകയൊക്കെ ചെയ്തു. പക്ഷെ മാസ്റ്റർ അപ്പോൾ കൺസീവ് ചെയ്തൊരു സാധനം മാസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇത് പ്ലസ് ടുവിന് പഠിക്കുന്നൊരു പയ്യന് ഉണ്ടാവുന്ന ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത ഒട്ടും കമ്പോസ്ഡ് അല്ലാത്ത ആ ഫീലാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ മാസ്റ്ററുടെ അസിസ്റ്റൻറ്റ് ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് കമ്പോസ് ചെയ്യുമ്പോൾ അവൻ വന്ന് സ്റ്റൈലായിട്ട് ഇങ്ങനെ ചാടി ഇങ്ങനെ നിൽക്കുമ്പോൾ മാസ്റ്റർ വന്നിട്ട് ഏയ് ഇങ്ങനെയല്ലടാ ഇതെന്താ സൂപ്പർ ഹീറോ പടമാ എന്ന് പറഞ്ഞിട്ട് മാസ്റ്റർ പറഞ്ഞു അത്ര ആ ഒരു പോസ്റ്റർ വരരുത് എന്ന് പറഞ്ഞിട്ട് വീഴാൻ പോണ പോലെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ സ്റ്റൈൽ വന്നാൽ മാസ്റ്റർ അത് കട്ട് ചെയ്തിട്ട് റീടേക്ക് എടുക്കണം. അപ്പോൾ അതാണ് എനിക്ക് വലിയ എളുപ്പമായിരുന്നു. ഉറപ്പായിട്ടും പീറ്റർ സാർ ചെയ്ത മിക്ക പടങ്ങളും സെക്കൻഡ് പാർട്ടില്ലേ, ബാഹുബലി, പുഷ്പ. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് ഉണ്ടായ കുറേ ഇൻസിഡൻസിനെ വെച്ചിട്ട് തന്നെയാണ് ത്രെഡ് ഡെവലപ്പ് ചെയ്തത്. ഈ സിനിമയിലൊരു വലിയ മാറ്റം സംഭവിച്ചത് പീറ്റർ സാർ ഈ സിനിമയിലേക്ക് ഇന്നായപ്പോഴാണ്. ഞാൻ സാറിനോട് സ്റ്റോറി നറേറ്റ് ചെയ്തതിന് ശേഷം ചന്തുവിൻ്റെ ക്യാരക്ടറിൽ പിന്നീട് ഞങ്ങൾ കൺസീവ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ ഇപ്പം ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്റ്റോറി സാറിൻ്റെ അടുത്ത് നറേറ്റ് ചെയ്തപ്പോൾ സാറ് തിരിച്ച് ഇങ്ങോട്ട് വന്ന പുള്ളിയുടെ ബാല്യത്തിനുണ്ടായിട്ടുള്ള കുറേ ഇൻസിഡൻസ് ഈ ചന്തു എന്നുള്ള ക്യാരക്ടർ ക്യാരി ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് അപ്പം അങ്ങനെ ഞങ്ങൾ ഒന്ന് റീവർക്ക് ചെയ്തിട്ട് ഒരുപാട് ഇപ്പം തിയേറ്ററിൽ കണ്ട കുറേ റിഫ്ലക്ഷൻ ഷോട്ട്സ്. അപ്പോൾ വിഷ്ണു കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ പീറ്റർ സാറിൽ അങ്ങനത്തെ ഒരു ഒരു വിഷ്ണുണി കൃഷ്ണൻ ഉണ്ട് അല്ലെങ്കിൽ ചന്തു ഉണ്ട് സാറിന്, അതാണ് സാറിന് ഈ പടത്തിലേക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു കണ്ടന്റ്. അല്ല ചന്തു പണ്ട് മുതലെ നമ്മുടെ ഫാമിലി മെമ്പറാണ്. അപ്പം അവനാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തത്. അപ്പം ഞാൻ അവനിപ്പോൾ മഞ്ഞുമൽ വോയിസ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെ നമ്മുടെ ഡിസ്കഷൻ വന്നപ്പോൾ അവനാണ് പറഞ്ഞത് ചേട്ടാ ഈ ക്യാരക്ടർ എനിക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്നെയാണ് വന്നത്. അവനത് നന്നായി ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പം കണ്ട ഓഡിയൻസ് പറയുന്നു. കാരണം കുറേ പേര് എനിക്ക് ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ ഒരു ടീസർ കണ്ടിട്ട് പുറത്ത് വിട്ടപ്പോൾ അല്ലെങ്കിൽ ചന്തുവിൻ്റെ റീസെൻ്റുള്ള കുറേ സ്റ്റിൽസിൻ്റെ ഇടയിൽ ഇവൻ ഒരു നെഗറ്റീവ് റോള് ചെയ്ത പൊരിക്കും എന്നൊക്കെ പറഞ്ഞു കുറേ കമൻസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഓൾറെഡി നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സന്തോഷം തോന്നി. അതും ഒരു വലിയ ഇനി ഇവരുടെ ഹൈറ്റ് വേരിയേഷൻ തന്നെ ഭയങ്കര ഒരു കോൺട്രാസ്റ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ട് സിനിമയിൽ. അല്ല അമ്മയല്ല, അമ്മായിയാണ്, ഒരു ചേഞ്ച് ഉണ്ട്. വിഷ്ണുവിന്റെ അമ്മായി ആയിട്ടാണ്. അതിന് വ്യത്യസ്തമായിട്ട് ഒരു മാസമാണ് ഇതിനകത്ത് ടീച്ചറിനല്ലേ. എന്താ നീ പറയണം ബിജേടിനോട് അഭിനയിച്ചാണ്. ഞാൻ ഉപ്പുമുളകിൽ ബിജേടിൻ്റെ നീലുവിൻ്റെ കൂട്ടുകാരിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്താ പറയുക, ശീലമില്ലേ മറ്റേ ഇന്റർവ്യൂല് രണ്ട് ക്യാമറയുടെ മുമ്പിൽ തകർത്തുള്ള ശീലമുള്ളൂ അതാണ്. അല്ല ആദ്യം ഫസ്റ്റ് നമ്മുടെ ഡയറക്ടറോണ് ഈ പടത്തിലേക്ക് വിളിച്ചതിൽ, പിന്നെ മാസ്റ്ററാണ് വർക്ക് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഫൈറ്റ് താല്പര്യമുള്ള ആൾക്കാരാണ് നമ്മളൊക്കെ. അപ്പം അതുകൊണ്ട് പ്ലസ് ടു പിള്ളേർ റെഡി, പ്ലസ് ടു പിള്ളേരുടെ പരിപാടികളാണ് മെയിൻ. അത് വലിയ അടിയായിട്ട് പ്രതീക്ഷിക്കേണ്ട. പക്ഷെ എങ്കിലും മാസ്റ്റർ പറഞ്ഞ വിഷ്ണു പറഞ്ഞ പോലെ വലിയ മാസ് പരിപാടികളൊക്കെയാണ്, നല്ല നാടൻ പരിപാടികളാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. ഔട്ട് നന്നായിട്ടുണ്ട്, രസമായിട്ടുണ്ട്, നല്ല രസമുള്ള പടം എല്ലാം ഉണ്ട്. ഇടി മാത്രമല്ല കേട്ടോ എല്ലാം. അതെ ഒരു കാര്യമുണ്ട്, ബിജറിനെ വരച്ച വരെ നിർത്താൻ പറ്റി. ഒപ്പം മുളകിലെ ബാലുവിനെ നീലുവിന് പറ്റിയില്ല, പക്ഷെ എനിക്ക് പറ്റി, വരച്ച വരെ നിർത്തിയിട്ടുണ്ട്. പറ പറയുന്നില്ല, പക്ഷെ
ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന കരാട്ട അറിയുന്ന കുട്ടിയാന്നൊക്കെ പറഞ്ഞപ്പോ എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈറ്റിന്റെ സീക്വൻസ് ഒക്കെ ലാസ്റ്റ് പ്ലാനിൽ വന്നപ്പോ പീറ്റിംഗ് വന്നപ്പോ ഉള്ള മാറ്റങ്ങളാണ്. അത് നമ്മൾ സ്ക്രിപ്റ്റ് പറയുന്നില്ല, ഇങ്ങനെ ഒരു ഫൈറ്റിന്റെ മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ മെയിൻ ആയിട്ട് പറഞ്ഞത് ഫസ്റ്റ് ഇൻട്രോയില് വരുന്ന ആ കരാട്ടെ വരുന്ന സീനാണ്. അപ്പൊ അതിനുവേണ്ടി ട്രെയിനിങ് എടുക്കാം എന്നുള്ളൊരു തോട്ടാണ് ഫസ്റ്റ് കേട്ടപ്പോ തോന്നിയത്. ശ്രീധാരനും കൃഷ്ണനും അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ടീം എന്നെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അതിൽ നിന്ന് തിയേറ്ററിൽ എത്തി വർക്കായി, ഫസ്റ്റ് ആ വാക്ക് കേട്ടപ്പോൾ ഞെട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ കേട്ടപ്പോൾ സന്തോഷമുണ്ട്. എല്ലാവർക്കും തിയേറ്ററിൽ കാണുമ്പോൾ അത് എക്സ്പീരിയൻസ് പറ്റും, വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മാസ്റ്ററിൻ്റെ കൂടെ വർക്ക് ചെയ്യാനും അറിഞ്ഞു, ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്. മാസ്റ്ററിൻ്റെ ഇൻസ്ട്രക്ഷൻസും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. താങ്ക് യു മാസ്റ്റർ. ആ സീൻ ഇപ്പം ഇങ്ങനെ ഒരു പറഞ്ഞതുണ്ട്, എന്താ പറയുക, ഇൻസ്ട്രക്ഷനും എല്ലാത്തിനും താങ്ക് യു സോ മച്ച്. അതുപോലെ ശ്രീധരനായാലും കൃഷ്ണനായാലും വിദ്യ ഫോൺ വർക്ക് ചെയ്ത എല്ലാവരെയും ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് കൊണ്ടാണല്ലോ എല്ലാം വർക്ക് ആവുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ആ സപ്പോർട്ടിന് താങ്ക് യു. ഇപ്പൊ ഈ വന്ന എല്ലാവരോടും സപ്പോർട്ടിന് താങ്ക് യു സോ മച്ച്. പറഞ്ഞില്ല ഒരാഴ്ച എനിക്ക് അനങ്ങാൻ പറ്റണ്ടാവുന്നില്ല. ഞാൻ എനിക്ക് എന്തെങ്കിലും ചെറിയ പാസിംഗ് സീൻ മതി പറഞ്ഞാണ് അവിടെ ചെന്നത്. പക്ഷേ എന്നിട്ട് അലക്കായിരുന്നു മാസ്റ്റർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാം. പുതിയ പ്രോജക്റ്റ് വല്ലതും ഉണ്ടോ ഇനി? ആക്ച്വലി വെൻ ഡയറക്ടർ ഇൻട്രൊഡ്യൂസ് മീ ടു ഹിം, ഇത് ഫ്രണ്ട് മാസ്റ്റർ ആക്ക് അസന്ന ഫ്രണ്ട് ഇല്ല ഇതില്ല മാസ്റ്റർ ഡയറക്ടർ இந்த கரெக்டர் என்ன தேவைப்படுது அதுதான் அடி வச்சுட்டு தூக்கி போட்டோம். வெதர் ஃப்ரெண்ட்ஸ் ஐ திங்க் கீப் இட் அவுட் சைட், ஸ்கிரீன்குள்ள என்ன தேவைப்படுதோ அதான் செய்யணும் சொல்லிட்டு. இட் வாஸ் அ வெரி குட் எக்ஸ்பீரியன்ஸ். ஐ ஃபீல் சாட்டிஸ்ஃபைட். சீத்தன் ஒருவாட் நன்றி. இதில் அபினயிச்ச எல்லாருக்கும் இதிண்ட் க்ரூ எல்லாவரும் படத்தின் பாகமாய்ட்டு எல்லாருக்கும் நன்றி. പിന്നെ എൻ്റെ മീഡിയ സുഹൃത്തുക്കൾ എല്ലാവർക്കും നന്ദി. ഇല്ല ഇതിൽ ഏറ്റവും ഞാൻ എന്നെയൊക്കെ എക്സൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പീറ്റർ സാറിനെ കൊണ്ടുവന്നു. അപ്പോൾ വിഷ്ണു ആണെങ്കിലും വിജയനാണെങ്കിലും ജയസൻ ഓരോ വിജിച്ചാൻ ഉൾപ്പെടെ സ്മിതി ചേച്ചി എല്ലാവരും നമ്മൾ സാധാരണ സിനിമകളിൽ കാണുന്നതിൽ നിന്നും ഒരു ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് അതും ഹൈലി പ്രൊഫഷണലായിട്ട് കൊടുക്കാനായിട്ട് സാറിനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. ഫൈറ്റ് സീക്വൻസിലാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ജയശ്രീ ചെയ്യുന്ന ആ സീക്വൻസ്, വിജയേട്ടൻ ചെയ്യുന്ന സീക്വൻസ്, ഇതൊക്കെ നമുക്ക് എഴുതി വെക്കാം പറയാം. ഇത് അത്ര ബ്യൂട്ടിഫുള്ളായിട്ടും റിയലിസ്റ്റിക് ആയിട്ട് ക്യാപ്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ സാറിനെ പോലത്തെ ഭയങ്കര ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പം അത് സാറ് ഏറ്റവും മനോഹരമായിട്ട് ചെയ്ത് സ്ക്രീനിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് നമുക്ക് ഫീൽ ചെയ്തത്, ഇപ്പോൾ കണ്ട ഓഡിയൻസിന് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പം ഇത്തരം ചോദ്യങ്ങൾ വരുന്നു, അത് ചർച്ചകൾ ഉണ്ടാവുന്നത്. അപ്പം തുടർന്നും അല്ലേ മണിപ്പൂർ എല്ലാം കൂടെ കച്ച കെട്ടി ഗ്രഹിക്കുന്നുണ്ട്. അത് ആദ്യം നന്ദി പറയുന്നു എൻ്റെ ഡയറക്ടറിനും സെൻഡ് മാസ്റ്ററായിട്ടുള്ള പിരിയൻ സാറിന് നന്ദി പറയുന്നു. കാരണം എന്നെ ഇങ്ങനെയൊക്കെ എന്നെ ഫസ്റ്റ് കണ്ടപ്പോഴേ ചോദിച്ചു എന്താ ചെയ്ത് ഇന്ന് അങ്കിൾ വയറൊക്കെ വെച്ചിട്ട് എന്നാ പണ്ട പോകുന്നത്. പിന്നെ ഒരു രക്ഷപ്പെടുത്തി എടുത്തു എന്നുള്ളതാണ് പറയാം. മനോഹരമായിട്ട് മീനിന്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ മീനിട്ട് അടിക്കുന്നത്, അത് വേറെ അല്ല. അതിന്റെ അനുഭവം പറയണ ശരിക്കും രാജീവ പറയാം. രാജീവ് എവിടെ
പതിട്ടില്ല. അയ്യോ പല പ്രാവശ്യം കൊണ്ടു ഇവിടെ ഒറിജിനലായിട്ട് ചില കയറിയിട്ടില്ല ഇങ്ങനെ കുറെ അടിയിൽ കിട്ടി കൊടുത്തു. രസമായിരുന്നു എല്ലാം. രാവിലെ വരിക അങ്ങോട്ട് തുടങ്ങുക പരിപാടിക്ക്. പിന്നെ ഒരാളുടെ കാര്യം പറയാതില്ല, നമ്മളിപ്പോ കണ്ട ഷോയിൽ ഏറ്റവും കൂടുതൽ ചിരി കിട്ടിയതൊക്കെ തൊമ്മിക്കാണ്, നമ്മുടെ ഗോപികൃഷ്ണൻ. ഗോപികൃഷ്ണൻ അവിടെ നിന്ന് നേരെ ആ തൃശ്ശൂരേക്ക് പോയി, അതുകൊണ്ടാണ് വരാത്തത്. പുതുമുഖങ്ങൾക്ക് അവസരങ്ങൾ കൊടുക്കുക, പുതിയ കലാകാരന്മാരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇതിൽ പോലും ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്, എങ്കിൽ എങ്കിൽ പോലും റിസ്ക് എടുക്കാതെ കുറെ പേർക്ക് അവസരങ്ങൾ കൊടുക്കുന്ന ഒരു കലാകാരനായിട്ട് തോന്നി. ഇപ്പോഴും അങ്ങനെ എനിക്ക് പോകാൻ അല്ലെങ്കിൽ പുറകെ വരുന്നവർക്കും അവസരം ഉണ്ടാക്കണം എന്നൊരു ചിന്തയുള്ളതുകൊണ്ടാണോ? അല്ല, ഇതിലും പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്, മൂന്ന് പുതുമുഖ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഇവിടെ. രാവിലെ തമ്മിൽ ആദ്യമായി ദൈവത്തിന് നന്ദി. ഇതുപോലൊരു സ്ക്രിപ്റ്റുമായി നമ്മളടുത്തേക്ക് വന്ന, നമ്മളടുത്തേക്ക് അയച്ച ദൈവത്തിന് നന്ദി. സ്ക്രിപ്റ്റുമായി അടിപൊളിയായിട്ടുള്ള ഒരു പടം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. സിനിമ നമ്മൾ കഥ കേട്ടതിനേക്കാളും ഒരുപാട് ഒരുപാട് മേലെ സിനിമ വന്നിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിന് അതുപോലെ എല്ലാം പോസിറ്റീവായിട്ട് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടെങ്കിലും ഒരു പോസിറ്റീവായിട്ട് എല്ലാം ഓരോ പടിപടിയായി വരികയായിരുന്നു. പീറ്ററേയും സാറേയും ഒക്കെ അങ്ങനെ വന്നതാണ്. ആദ്യമൊന്നും ആലോചിച്ചില്ല, പക്ഷെ പെട്ടെന്ന് എല്ലാം ഒരു അവരുടെ ഒരു ഭാഗ്യം പോലെ. ഇവരുടെ കൂടെ വർക്ക് ചെയ്ത എല്ലാം ഒരു നല്ലൊരു ടീം വർക്കുമായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ പുതുമുഖങ്ങളായ നമ്മളെ അവരുടെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഉള്ളൊരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഇന്ന് രാവിലെ വരെ, അത് തീർന്നു കിട്ടി. ഒരു ടെൻഷൻ വിഷ്ണു പറഞ്ഞതുപോലെ ടെൻഷൻ റിലീസായി കിട്ടി സിനിമയോടൊപ്പം. ഹാപ്പി പ്രൊഡക്ഷൻ, ഹാപ്പി ഹാപ്പി ആയിരിക്കണം. ശ്രീതേട്ടാ ഉത്തരം പറയുന്നു. ചതിച്ചോ? ഞാനാ ചതിച്ച ശരിക്കും. ഓഡിഷൻ കഴിഞ്ഞ് ഇറങ്ങിയപ്പോ എൻ്റെ അടുത്ത് ചോദിച്ചു വാതിലടിക്കാൻ നേരത്ത് ബൈക്ക് ഓടിക്കില്ലേ എന്ന് ചോദിച്ചു. എന്നാ ഓടിക്കാനും ഓടിക്കും പറഞ്ഞു. എവിടെ? ഞാൻ പോയി പഠിച്ചു, ഞാൻ ഓടിച്ചു സിനിമയ്ക്ക് വേണ്ടിട്ട് ഓടിച്ചു. ശ്രീതേട്ടാ എക്സ്പീരിയൻസ്? ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് സിനിമയിലൊരു സീൻ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ചേച്ചി വെച്ചിട്ട് വരുന്നത്. അത് ആദ്യം തന്നെ ആക്സിലേറ്ററോ എന്തൊക്കെയൊക്കെയോ ചെയ്ത് നേരെ വണ്ടി വീടിനകത്തോട്ട് പോകാൻ പോയി. ചേച്ചി ചാടി ഇറങ്ങിയോണ്ട് ചേച്ചിക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷെ പിന്നെ അടുത്ത ടൈപ്പിന് ഓക്കെ. അത് അതായിരുന്നു ആദ്യം ഷൂട്ട് ചെയ്തത്. അതിന് ശേഷമാണ് ഞാൻ എന്നെ ആയിട്ട് ബൈക്കിൽ പോകുന്നത്. അപ്പോൾ മാസ ബീറ്ററിൻ്റെ ഫൈറ്റ് ചെയ്യാൻ ടെൻഷൻ ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് അതിനേം ടെൻഷൻ ബീറ്ററുടെ കൂടെ ബൈക്കിൽ പോകാനായിരുന്നു. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അനപ്പാനെ പഠിച്ചു, ഉരുണ്ടടിച്ച് വീഴൊക്കെ ചെയ്തു, എന്നാലും പിന്നീട് പഠിച്ചു. ഇനിയിപ്പോൾ ഏത് ബൈക്ക് ഓടിക്കുന്ന വേഷം ചെയ്യാൻ റെഡിയായിട്ടായിരിക്കണം. അല്ല, ഞങ്ങളത് വെറുതെ വെച്ചെന്നേ ഉള്ളൂ. ഇതെങ്ങനെ വരുമെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പിടിക്കാന്ന് വെച്ചിട്ട്. പക്ഷെ ഇനിയിപ്പോ എന്തായാലും അത് പിടിക്കണം. പടം കൊള്ളാം, രസമായിട്ടുണ്ട്. ഈ പറഞ്ഞ കൂട്ടി ഞാൻ സംസാരിച്ചു. എന്നെ ഡയറക്ടറോട് വിളിക്കുന്നു ഈ പടത്തിലോട്ട്. ആ എന്നെ വിളിക്കുന്നു ഭയങ്കര രസാ. ഈ വാർക്ക പഠിക്കാൻ വിളിക്കൂലേ, അതേപോലെയാണ്. ചെറിയൊരു പരിപാടി ഉണ്ടല്ലോ, ചെറിയ സംഭവമാണ്. സ്കൂളിലെ സീനാണ്, പ്ലസ് ടു പിള്ളേരാണ്. നമ്മൾ കുറെ അടിയിട്ടാക്കിയിട്ടല്ലോ. അപ്പൊ ഞാൻ പ്ലസ് ടു പിള്ളേര്, പിന്നെയാണ് മാസ്റ്റർ ഇന്നാവുന്നത് ഈ പടത്തിലോട്ട്. അപ്പൊ എനിക്ക് കുറച്ചും കൂടി സന്തോഷമായി ഈ പടം ചെയ്യാന്നുള്ളത്. ആദ്യം അടി ഇഷ്ടം, പത്ത് മുന്നൂറ് പേരുടെ ക്ലൈമാക്സിലേ. പിന്നെ ശ്രീത്ത് എന്ന് പറഞ്ഞ ആളെ കണ്ണുമ്പിൽ കാണല്ലോ, പുള്ളി കട്ട് പറഞ്ഞ ഞങ്ങൾ ഇരുന്ന് ഇങ്ങനെയാണ്. രസമായിരുന്നു. അതിൻ്റെ റിസൾട്ട് പടത്തിലുണ്ട്. അതിൽ അഭിനയിച്ച എല്ലാവരും അതിൽ ആർട്ടിസ്റ്റുകളൊക്കെ ആയാലും നല്ല പെർഫോമൻസ് ആയിരുന്നു. പടം എന്തായാലും നിങ്ങളെ കൂടെ ഒന്ന് സെറ്റ് ആക്കോട്ടോ. മലയാളത്തിൽ
ഇല്ല, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, കൺവിൻസ് ചെയ്യാനായിട്ട് സാർ ഇതിൻ്റെ സ്റ്റോറി ലൈൻ കേൾക്കും. ഞങ്ങളുടെ ഇത്രയും വലിയൊരു വലിയ ആഗ്രഹമായിരുന്നു. നമ്മളിപ്പോൾ ടീച്ചറിൽ വിഷ്ണു പറയുന്നൊരു ഡയലോഗുണ്ട്, പ്ലസ് ടു പിള്ളേർ അടിയണ്ടിട്ടുണ്ടാവും, നല്ല നാടനടി എന്ന് പറയുന്നു. ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഡയലോഗ് പോർഷൻ പീറ്ററിൻ്റെ അടിയണ്ടിട്ടുണ്ടാവും, നല്ല നാടനടി. ഇത് ഇതായിരുന്നു ഞങ്ങളെ അതിലേക്ക് എത്തിച്ചൊരു ഘടകം. അപ്പം സാറ് ഒരുപാട് സ്റ്റൈലിഷ് ഫൈറ്റുകൾ കമ്പോസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ നാടൻ തല്ലിൽ കമ്പോസ് ചെയ്യുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ആ ആഗ്രഹമാണ് സാറിനെ, സാറിനെ കൽക്കിയിലോ അതിൻ്റെ ഷൂട്ടിനിതുമാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നതും സ്റ്റോറി ലൈൻ പറയുന്നത്. അപ്പം അവിടെ ഹൈലി പോളിഷ്ഡ് ആയിട്ടുള്ള ഫൈറ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതിൽ എനിക്ക് തോന്നുന്നു സാറിന് അത് ഭയങ്കരമായിട്ട് കണക്റ്റായി. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, സാറ് ഈ സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ ഈ ഫൈറ്റ് ഈ സിനിമയിൽ സാധാരണ സിനിമയിൽ ആണെന്ന പിന്നെ ഇവിടെ ഒരു ഇടി ഇടാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടുന്നതല്ലാതെ, ഈ സിനിമയുടെ സീനിൻ്റെ ഭാഗമാണ് ഫൈറ്റ്. ഈ ഫൈറ്റുകൾ മാറ്റി വെച്ചാൽ നമുക്ക് സ്ക്രീൻ പ്ലേ കംപ്ലീറ്റ് അല്ല. അത്തരത്തിൽ പോകുന്നൊരു സിനിമയായതുകൊണ്ട് സാറിനത് പെട്ടെന്ന് കണക്ട് ആയതാണ്. അപ്പോൾ സാറ് അതിനെ പറഞ്ഞ് കുറെ നാളെ ചെയ്തിട്ടുണ്ട്, ഇത്രയും സീൻ കൊറിയോഗ്രാഫിയിൽ തന്നെ ഫൈറ്റ് വരുന്നൊരു സബ്ജക്റ്റ് കേൾക്കുന്നത് സാർ എന്തായാലും ചെയ്യും. പിന്നെ സാറിത് ചെയ്യാനായിട്ട് ലൊക്കേഷനിൽ വന്നപ്പോഴാണ് ആക്ച്വലി സാറ് കമ്മിറ്റ് ചെയ്യാനുണ്ടായ കാരണത്തെ പറ്റി സാറ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നത്. അത് എത്രത്തോളം നമുക്ക് പുറത്തു പറയാൻ പറ്റും എന്ന് എനിക്കറിയില്ല. സാറിൻ്റെ ചെറുപ്പത്തിൽ ഉണ്ടായിട്ടുള്ള കുറേ അനുഭവങ്ങൾ സാറ് ഈ സിനിമയിൽ, അല്ലെങ്കിൽ ഈ സിനിമയിലെ ചന്തു എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പം അതാണ് സാറിന് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയത് ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് ഞാനിപ്പം ഓൺലൈനിൽ ഒരു വീഡിയോ പുറത്തുവിടും, അതായത് ഈ ബാല്യത്തിലുള്ള ചന്തുവിന് അവൻ്റെ ട്രോമ വരുന്നൊരു സീക്വൻസ് ഉണ്ട്. ഈ സീക്വൻസ് സാവ് ഷൂട്ട് ചെയ്തെടുക്കുന്നത് അത് ഭയങ്കര രസമായിട്ടായിരുന്നു. അപ്പം അയ്യൻ സാറ് പെർഫോം ചെയ്യാണ് ചന്തുവായിട്ട് നിന്നിട്ട് പെർഫോം ചെയ്തിട്ട്, അപ്പം ഓപ്പോസിറ്റ് നിന്ന് പെർഫോം ചെയ്യുന്ന പയ്യന് ഇപ്പം കണ്ണാടിയിൽ നോക്കി ഡയലോഗ് പറയുന്ന പോലെ വെറുതെ റിയാക്ട് ചെയ്താൽ മാത്രം മതി. അത്രയും ഈ സീക്വൻസുകളോട് എന്താ പറയുക, സീക്വൻസുകളിൽ വർക്ക് ചെയ്തിട്ടാണ് സാർ ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ സാറിൻ്റെ ഒരു ഇതിലേക്ക് വരാനുള്ള ആ സാറിൻ്റെ ആംഗിളിൽ നിന്നുള്ള വെർഷൻ സാറിനോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. നമ്മള് കൊണ്ടുവന്നതിനപ്പുറത്തേക്ക് അല്ലേ, ഫസ്റ്റ് സ്റ്റോറി പറഞ്ഞപ്പോ സാറിനുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവര് ചോദിക്കുന്നത്. സാറിന്റെ ഒരു ഫസ്റ്റ് ഓഫ് ഓൾ വെൻ ഡയറക്ടർ കോൾ മി അപ്പ് ഐ ഗോട്ട് എ കോൾ ആൻഡ് ദെൻ ത്രൂ മൈ സെക്രട്ടറി ആൻഡ് ദെൻ ഐ സെഡ് ഓക്കേ ബിക്കോസ് ഐ വാസ് വർക്കിംഗ് So I said, okay, in the evening time. But when he started telling me one line, which is, that itself, it's very much, I felt so much like, you know, impressed, the outline. Then I started asking him more and more, because my way of action is not a kind of like, you know, jumping and hitting and that is not my style. My style is, I like to go in a very real way, like how every one of us, if we have some problem in our personal life, so how will we do? But not everyone will do the same. And I'm a kind of a person, when I wanted to, like, you know, when the director narrated me the story, I'm a kind of person, if someone kill my families or destroy my families and, you know, when I see that person, I will not be happy, like, you know, killing him in one spot, but at the same time, I think the same. But I will not be happy jumping onto the wall and then push the force and kick him and break his head with the help of other properties. That is not the way how I feel, but it might look great and it look wonderful on the screen, but that style is not there, and I will not do that. Even the director, sometimes I have walked out of the set because they asked me to do something which is it is not matching at all. But when I listen to the story, it is very much connected to me, my personal life, and how wonderful things about the parents, and I've been like, you know, a child traumas
when your child, every one of us has certain things, but we will not recognize that, we will not know that, but the fact is that. So it was a wonderful things that the director has told me. It connected to my personal life, to my children's, and to the schools, that like, you know, how today we know all these children's what's going on. So that itself, he took that point from me, and I was so great. So I told to my secretary, I said, sir, whatever it is, just provide the dates for them, sir, and make sure do the needful. That's what I told, because I don't talk to my secretary much, but I'll tell what is necessary. And then he said, but certain films is going on, but the dates they asked. I said, sir, try to adjust. That is what you're working for me. You have to provide the dates for them. So behind the thing, I was supporting him so much, and I've been committing all the other films also, but I'm waiting day by day. When I started this, accepted this film, I was waiting day by day what will be on my shooting spot and how I'm going to achieve. And like, you know, I'm waiting for the day to do the editing, and I'm waiting for the day to release. And today I saw the films, and it is a very decent film, as I told before. And there is another more connectively for me, but it is in the scenes director didn't tell that, I think. So he's keeping it for the second part, which is, that gives me very much interest. And that part, I think, so I should not say now, because it's not good. But being a technician, I love, because that has relevant more than this part. So I didn't know, because it's a scene. So I said, okay, good, you're mastermind in this. So this is how I got connected to these films. And I can say a lot, actually, but now if I say too much, but that's my personal feelings. Sir, you are working in many multiple languages in the industry. You are a most wanted fight master in the industry. When coming to Mollywood, what are the main changes or positive things you're looking at Mollywood cinema? The best thing is, when you do something, there are thousands and thousands of people to appreciate what you're doing. That is what the difference here. And what am I good at? Since you said it's true, and many people have said the same, it's most wanted in the country. But, you know, I like more realistic, I like more these things. And with the audience in Kerala audience, they felt the same. And it is not now. For me, when I was young, very young, I seen Kerala's actions, which is, I said, wow, this is what we do in the road. We fight like that. We don't jump, fly, kick, and all these things. We don't do that. We might do, but depends on the heroes. So why am I so connected to audience, Kerala audiences? Because very raw and realistic people are expecting from the technicians. And that is what I got very much connected. The fake is, you know, I'm not happy. So this is the difference which I enjoy working. But for other things, that is different. That level and all those things are different. But I really personally like, because of realistic. And sometimes many people won't like realistic because it's very simple. But when you see with the whole story, that makes a lot of difference. Like today, as I told in the beginning, this thing, I've seen Project K, and then Indian 2, which is Ryan also just yet away. But those sound effects, everything is mind-blowing. Everything, the music, characters, everything mind-blowing. But suddenly when I watch this film, everything is down. That shows how realistic it is. So that is a lot of difference. Sir, can I ask you, what is the most adventurous film that you want to watch now, that you still remember? Still remember is, actually it's very hard for me to answer this, but it is also very easy for me to answer. Because whatever I'm doing, I do my best, I enjoy myself, and I'm doing it. So what will be my memorable means, it is, I don't know how to say, but I will say, because it is, the question you ask yourself, it's complicated and easy.
That is what you've been asking. My most memorable things is that is every day I get up in the morning, I go to work, I enjoy like how I work this clip. I enjoy myself, I'm waiting for the moment. That is now. When I was stuntman, when I take my bag, I don't know whether I will come back home alive or not. That is what I felt when I was stuntman. Same thing sometimes when I go to shooting, I end up in the hospital. Because I love my job so much every day, and that is what I've been doing, and now I do the same. So there's no categories, it's all the same. Can you tell me in English or correct me if I'm wrong of your question so that I'll answer in the right way. So you're telling me that Mamti sir told to Lal sir to be careful, like you know when you're doing a rope shots and all this thing, so best be careful. In whose favor, in whose point did Mohanlal, the Mamti sir say? Is it working with Peter Heng or some other master or any rope? I'm asking you back. Illa, you're telling, நீ தமிழ் கொஞ்சம் புரியுதா? Okay. இப்போ நீங்க வந்து மம்மிட்டி சார் வந்து லால் சர்க்கிட்ட சொல்றாங்க இந்த மாதிரி வந்து ரோப் ஷாப்ல எது பண்ண கொஞ்சம் ஜாக்கிரதா பண்ணுங்க அப்படின்னு அட்வைஸ் பண்ணிருக்காரு. இது வந்து யார பத்தி பேசிருக்காரு? பீட்டரிங் பத்தியா இல்ல வேற யாரும் பத்தியா இல்ல காமன்? ஓகே, ஆல் பேசிக், தட் இஸ் ஜெனரல். ஆக்சுவலி நீங்க என்ன சொல்றீங்கன்னா, நான் சொன்ன நீங்க நம்ப மாட்டீங்க. யார் அட்வைஸ் எது செஞ்சாலும் சரி, ஹூவர் அட்வைஸ் இட் இஸ், லால் சார் இஸ் அ வெரி லெஜெண்டரி பர்சன் விச் இஸ் ஐ விட்னஸ். நான் வந்து பார்த்துருக்கேன் ஒரு அவ்வளோ பெரிய லெஜெண்டரி ஆர்டிஸ்ட் வந்து ஒரு சின்ன குழந்தை மாதிரி ஒரு புது ஃபைட்டர்ஸ் வந்து ஷூட்டிங் ஸ்பாட் வந்த மாதிரி இருக்காரு. இது எப்போ ரீசெண்டாக வந்து பெங்களூர்ல பண்ணியிருக்காரு ஒரு ஆக்ஷன் சீக்வன்ஸ். அந்த நீங்க வந்து ரோப் ஷாட் சொல்றீங்களே, அது வந்து ஒரு ரோப் ஷாட் எங்க என்ன பண்ணுவாங்க, ஒரு ரோப் ஷாட் இங்கிருந்து ஜம்ப் பண்ணி அங்க கீழே வந்துடும், கீக் பண்ணுவாங்க, ஏதோ ஒண்ணு பறக்குங்க, தள்ளி விழுவாங்க, அதெல்லாம் ரோப் பார்த்துப்பீங்க. நவ் ரீசென்ட்லி ஐ ஹவ் கம்போஸ்ட் இட் ஃபார் லான்சர். ஒரு ஷாட் வந்து ஃப்ரம் த ஹார்ஸ், ஹார்ஸ்ல இருந்து வருவாரு, அது வந்து இட் இஸ் நியர்லி ஃப்ரம் 8, நாங்க 1500 பேர் கேட்டோம், அவங்க வந்து ஒரு 800 பேர் தான் கொடுத்துருக்காங்க. ஸோ 800 பீப்புள்ஸ் ஆன் த செட், and there are fighters and huge fighters. I'm on the 8 feet yede on the character artist or 8 feet irko, that means tall. And the mere all and the action sequence la panna pomade, I designed it, the heroine characters and co characters alla over artist ro nalla mind blowing work. Why I'm saying mind blowing is I like it. So apdi or sequence epa lance are the end ku varu. So அவருக்கு வந்து இட் ஷுட் பி பியாண்ட் ஆல் தி அதர் ஆர்டிஸ்ட். ஸோ ஐ மேட் ஒன் ஷார்ட் ஃபார் லால் சார். 90% ஆஃப் த ஃபைட் ஒன்ஸ் ஹி கெட்ஸ் ஆஃப் த ஹார்ஸ், அதுலேருந்து இங்கேருந்து ஜம்ப் பண்ணி அங்கே அடிச்சு இவன் மேலே இருக்க அந்த பக்கம் போயிட்டு இந்த வால் போட்ட ஒரு சிங்கிள் ஷார்ட் எடுத்துங்க. அண்ட் யூ மஸ்ட் சி ஆல் ஆர் கேரளா பீப்புள்ஸ் கோட் பி ப்ரவுட் ஆஃப் லால் சார். அந்த மாதிரி ஒரு சீக்வன்ஸ் வந்து அந்த மாதிரி சார் பண்ணிருக்காரு.
So, Lal sir knows who's doing the shot. Mamiti sir on the advice panakla, but Lal sir appeal. The shot guaranteed ka. Is it good? If it is good, he will go to any extent and do. This is what Lal sir says. So, advising Lal sir, he knows what he's doing. So, there's nothing for us to worry about Lal sir. And it's nothing for me to think like, no, can I design the shot? Just think, as an action director, at least 60 feet, I might be wrong, but 60 feet is on the rope, but it's logistic. எதுமே வந்து ரோட்ல போறது தெரியாது. ஏன்னா நான் இங்க இருந்து ஜப் பண்ண அங்க வந்து அங்க இருந்து அந்த கேமரா புஷ் பண்ண இவங்க மேல ஏறுது அந்த மாதிரி அடிக்கிறது. இவங்க வந்து அந்த குதிரைக்கு மேல இன்னொரு குதிரை இந்த ஃபைட்டர்ஸ் மேல உழுவுது. அதுக்கப்புறம் அவங்க மேல கத்தி பிடிச்சிட்டு இங்க போறது பனையில குதிரை மேல ஏறி திரும்பி வந்து கீழே இறங்குறது. இதெல்லாம் லாஜிஸ்டிக் என்னது ஆர்டிஃபிஷ் போயிடும். பட் லால் சார் டிட் தட் ஃபார் டூ நைட்ஸ் அந்த ஒரு ஷாக்கர் ஹி டிட் ஃபார் டூ நைட்ஸ். As I said, I end this point. We all are going to be proud with Lal sir. This is what my answer. Even very hard for young heroes or upcoming heroes or success heroes to accept that job. But Lal sir did it. I'm not criticizing anybody and I'm not trying to put anyone down, okay? Sorry, because I believe these all are friendly, I think. I'm not putting anyone down or I'm not putting Lancers up. But I witnessed, I was so selfish that எனக்கு வந்து எல்லா ஆர்டிஸ்ட் நல்லா பண்ணியிருக்காங்க. இப்போ லால்சர் எப்படி பண்ணோம் அது லால்சருக்கு எல்லாத்தோட டிஃப்ரெண்ட்டாக பண்ணணும்னு சொல்லிட்டு. ஏன்னா நிறைய ஃபைட்லாம் பரவாயில்ல, ஒரே ஃபைட்ல எல்லா ஆர்டிஸ்ட் நல்லா பண்ணுறாங்க. பட் அந்த ஸ்டோரி லால்சர் கடைசியில் வர்றாரு. அப்போ நான் என்ன பண்ணுறது, திரும்ப அடிக்கல முடியாது, டிஃப்ரெண்ட்டாக பண்ணணும். அதுக்காக நான் பண்ணனாலே லால்சர் வாயே திறக்கலை. சில ஆர்டிஸ்ட் வந்து என்ன ரோச்சர் உருவாட்டி காட்டுங்கண்ணா சார், நீங்கள் ஹானஸ்ட் போடணும் சார், இது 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 ஷாப்லாம் ஓகே மாஸ்டர் ஓகே மாஸ்டர் அப்படின்னு எனக்கு இவர் கட் பூச்சி முத்து கொடுக்கணும் தோணுது. பட் ஓகே நான் என்ன பண்ணுறது, சரி அப்படிப்பேன். யூ சி த ஃபிலிம் இல்லை ഇത് സ്ക്രിപ്റ്റിലുള്ള പിന്നെ അതെൻ്റെ ഫേവറേറ്റ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് നട്ടപ്പുറം വെയില് അവിടെ 12 മണി അല്ലേ ഉടക്കത്തെ വെയില്. അപ്പൊ ഞാൻ നോക്കിയപ്പോ സാറോടെ ഫസ്റ്റ് ടൈം വർക്കിയല്ലേ, അതൊക്കെ ഉറപ്പഞ്ഞില് പെട്രോളൊക്കെ ഒഴിച്ചു അല്ല ഡീസലൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കത്തിയില്ല. ഒന്നാമത് ഈ ചൂടും വെയിലിന്റെ ചൂടും പിന്നെ തോന്നുന്നു സാറത് ഫ്രക്ഷൻ. അപ്പൊ അതിന്റെ ഉള്ളിലാണത് ചെയ്യുന്നത്. പക്ഷെ ഇതിപ്പോ പടം കണ്ടപ്പോ അതിന്റെ എഫക്റ്റ് മനസ്സിലായത്, അയ്യോ ഇത്ര കഷ്ടപ്പെട്ടാലും ഇത്ര നല്ലൊരു ഷോട്ട് കിട്ടി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര പന്ത് കളിക്കുന്ന ഇഷ്ടമായി ചെയ്യുന്നുണ്ട്. അപ്പൊ ഷാർപ്പ് സെക്കൻഡ് ചെയ്യണത്. പക്ഷെ ഇത് ഇങ്ങനെ ചെയ്ത് മാസം ചെയ്ത് കാണിച്ച് ഇങ്ങനെ ഇതിങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോ നല്ല വെയിലും ഇതിന്റെ ചൂടും ഒക്കെ കൂടിയപ്പോ ഞാൻ കുറച്ച് തളർത്തു. അതാണ് അതിന്റെ ഉണ്ടായത്. പക്ഷെ എനിക്ക് ഭയങ്കര ഹാപ്പി. താങ്ക് യു മാസ്റ്റർ. ലോക പ്രശസ്തമായ സംഭവമാണ് പുള്ളിയുടെ സിസർ കിക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഒരു ദീർഘവീക്ഷണമാണ്. ഞങ്ങൾക്കത് ഒന്ന് നേരിട്ട് കാണുന്നു ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഉറപ്പായിട്ടും അല്ല ചേട്ടമ്മ കന്ന് നമ്മൾ തീരുമാനിച്ചപ്പോഴാണ് ആ സിസർ കട്ട് അതെ അന്ന് തുടങ്ങി. ശ്രീ ചേട്ടന്റെ ഒരു ദീർഘവീക്ഷണം അത്തിന് തിയേറ്ററിൽ ഉറപ്പ് കയ്യടിയിട്ട് വന്നു. അല്ല ഇന്ന് തിയേറ്ററിലെ ആ ഷോട്ട് നമ്മൾ കാണുമ്പോ ഉണ്ടായ ഒരു കയ്യടി മാരവും അത് തന്നെയാണ് ഇത് കമ്പോസ് ചെയ്യുന്നതും ഒക്കെ നമുക്ക് ഉണ്ടായിരുന്നത്. കാരണം ഞാനൊക്കെ ചെറുപ്പത്തിലെ പത്രത്തിൽ വായിച്ചിട്ടുള്ളതും ഇതൊക്കെ ആയിട്ടുള്ള ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ആരാധനയുള്ള ആളാണ്. അപ്പം അതൊന്ന് കാണണമെന്ന് ഒരു ഭയങ്കര ആഗ്രഹം. അത് തിയേറ്ററിൽ ഇത്രയും പേരെ കൊണ്ട് എനിക്ക് കഴിയുന്നത് കാണാത്തവർക്കൊക്കെ കാണാം.
അത് ഞങ്ങള് അതിന്റെ റോയലിറ്റി എടുത്ത് ഒറ്റ ടേക്ക്. സാധാരണ അപ്പം ഇങ്ങനെ മറയുമ്പോഴൊക്കെ റോപ്പ് പരിപാടിയാണ്, ഒന്നുമില്ല, അതാണ് ഞാൻ എന്റെ റഷ് പുറത്തോളാം. ഒറ്റ ടേക്ക് ഷാർപ്പ്, അതിനാണ് നമുക്ക് ഏറ്റവും ഹാപ്പി ആയത്. ഈ തീയിലും പോലെ പെട്ട പ്രശ്നം കിട്ടി വന്നുള്ളൂ. അതെ, നമ്മള് ചെറിയും വന്ന് ഒന്ന് കേസ് ഇല്ല വന്നിട്ടോ, നേരെ കീറാണ്. അത് അതൊരു പ്രത്യേക ഫീലാണ്. അതെ, എല്ലാവരും തീർച്ചയായിട്ടും കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഞങ്ങൾക്കൊക്കെ നേരത്തെ തന്നെ ഇഷ്ടമാണ്, അപ്പൊ ഇനി മറ്റുള്ളവരെന്ന് പറയാന്നുള്ള ഒരു ഇതിലായിരുന്നു. അപ്പൊ ഇപ്പൊ പുറത്തുള്ളവരൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനി ധൈര്യമായിട്ട് എല്ലാവരും വന്ന് ടിക്കറ്റ് പറയാം. അതെ, താങ്ക് യു.